ദൈവത്തിന്റെ സ്തുതി. എത്രയും സ്നേഹം നിറഞ്ഞ ദൈവചനമേ, നിങ്ങൾക്കേവർക്കും എന്നും ജീവിക്കുന്ന ആ ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ ജീവവചനത്തിലേക്ക് സ്വാഗതം. നിനവേ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ദൈവം നിനവേ പട്ടണത്തിനെ നശിപ്പിക്കുവാനായി അതിനെതിരെ പ്രസംഗിക്കുവാൻ പ്രവാചകനായി യോനയെ അയക്കുകയാണ്. നിനവേ നഗരവാസികൾ വളരെയേറെ ദുഷ്പ്രവൃത്തിയുടേതായ അനുഭവത്തിലായപ്പോഴാണ് പ്രവാചകനെ ദൈവം അയക്കുന്നത്. ദൈവത്തിന്റെ കൽപ്പന ആദ്യം അനുസരിച്ചില്ലെങ്കിലും പിന്നീട് യോന നിനവേയിൽ ദൈവവചനം അറിയിക്കുന്നു. പ്രവാചകന്റെ പ്രസംഗം കേൾക്കുന്ന ജനം, രാജാവ് മുതൽ എല്ലാവരും മാനസാന്തരപ്പെട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. നിനവേ നഗരം തങ്ങൾക്ക് ലഭിക്കുമെന്ന് ദൈവം പറഞ്ഞ ശിക്ഷയിൽ നിന്ന് രക്ഷപ്രാപിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം യോന പ്രവചന പുസ്തകം 3:10 അത് ഇങ്ങനെ പറയുകയാണ്: അവർ തങ്ങളുടെ ദുഷ്പ്രവൃത്തികളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു എന്ന് ദൈവം കണ്ടപ്പോൾ മനസ്സ് മാറി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളും ഉപവാസവും എല്ലാം ഫലം കാണുന്നത് ഹൃദയവിശുദ്ധിയോടുകൂടെ നമ്മൾ അനുഷ്ഠിക്കുമ്പോഴാണ് എന്ന് തിരിച്ചറിയുന്നില്ല. പലപ്പോഴും ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോട് പലപ്പോഴും ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും എല്ലാം അത് ഫലം കാണാതെ പോകും. മറ്റുള്ളവരെ ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകാര്യമായി മാറുക. 2nd World War നാസി ഭീകരരുടെ തടവുകാരിയായിരുന്നു കോറി ടെൻഡും. ബാക്കിയും കൊണ്ട് മാത്രമാണ് നാസികളുടെ തടങ്കൽ പാളയത്തിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെടുവാൻ കോറിക്ക് സാധിച്ചത്. എന്നാൽ കോറിയുടെ സഹോദരി ബെറ്റ്സിയുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. നാസികളുടെ കൊടും ക്രൂരത മൂലം ബെറ്റ്സി തടങ്കൽ പാളയത്തിൽ വെച്ച് മരിക്കുകയാണുണ്ടായത്. ഹോളണ്ടുകാരിയായിരുന്നു കോറി. യുദ്ധത്തിന് ശേഷം 1947 കോറി ജർമ്മനിയിലേക്ക് പോയി. നാസികൾ ഉൾപ്പെടെയുള്ള ജർമ്മൻകാരോട് ദൈവത്തിന്റെ കരുണയെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചും ഒക്കെ പ്രസംഗിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ഒരിക്കൽ ജർമ്മനിയിലെ മ്യൂണിക് നഗരത്തിലുള്ളതായ ഒരു പള്ളിയിൽ വെച്ച് കോറി അവിടെ കൂടിയിരുന്ന ജർമ്മൻകാരോട് പറഞ്ഞു: നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ദൈവം അവയെടുത്ത് സമുദ്രത്തിന്റെ അത്യഗാധത്തിലേക്ക് എറിഞ്ഞു കളയുന്നു. അവിടെ നിന്ന് ആരും അത് പൊക്കിക്കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നാസി ഭരണകാലത്തിന്റെ അല്ലെങ്കിൽ നാസി കാലഘട്ടത്തിന്റെ പാപഭാരം പറയ ജർമ്മൻകാർ അക്കാലത്ത് ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന കാര്യം തങ്ങളുടെ കൊടും ക്രൂരതകൾ ദൈവവും മനുഷ്യരും ക്ഷമിച്ചിരിക്കുന്നു എന്ന് കേൾക്കാനായിരുന്നു. ആ ദേവാലയത്തിൽ നിന്ന് സന്ദേശം കഴിഞ്ഞ് എല്ലാവരും മടങ്ങുമ്പോൾ ഒരാൾ കോറിയുടെ അടുക്കൽ എത്തി. അയാളെ കണ്ടപ്പോൾ തന്നെ കോറിക്ക് ആളെ മനസ്സിലായി. റേവൻസ്ബ്രൂക്ക് എന്നതായ സ്ഥലത്ത് ആ തടങ്കൽ പാളയത്തിൽ കോറിയും ബെറ്റ്സിയും കഴിയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും ക്രൂരരായ കാവൽക്കാരിൽ ഒരാളായിരുന്നു അയാൾ. അയാളെ കണ്ടപ്പോൾ തടങ്കൽ പാളയത്തിൽ മരണമടഞ്ഞ തന്റെ സഹോദരിയുടെ ചിത്രം കോറിയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യനും കൂടിയാണല്ലോ തന്റെ സഹോദരിയെ പട്ടിണിക്കിട്ട് ഗ്യാസ് ചേമ്പറിലേക്ക് അയച്ചത് എന്നോർത്തപ്പോൾ കോറിയുടെ കരുണയും ക്ഷമയും എല്ലാം നഷ്ടമായിപ്പോയി. എത്രയോ നല്ല സന്ദേശമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കോറിയുടെ അടുക്കിലേക്ക് കടന്നുവന്ന് കോറിയുടെ കരം ഗ്രഹിക്കുവാൻ ശ്രമിച്ചു. നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പാപങ്ങളെല്ലാം സമുദ്രത്തിന്റെ അത്യാഘാതത്തിലാണ് എന്ന് അറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് അയാൾ പറയുകയാണ്. അയാൾ കോറിയുടെ കരം ഗ്രഹിക്കുവാൻ ശ്രമിച്ചെങ്കിലും കോറി അത് കണ്ടില്ലെന്ന് നടിച്ച് നിൽക്കുകയാണ്. അയാളുടെ സംഭാഷണ രീതിയിൽ നിന്ന് അയാൾക്ക് കോറിയെ മനസ്സിലായില്ല എന്നുള്ളത് വ്യക്തമായിരുന്നു. അയാൾ പറഞ്ഞു: ദൈവം എന്റെ പാപങ്ങൾ ക്ഷമിച്ചിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളും എന്നോട് ക്ഷമിച്ചു എന്ന് പറയുന്നത് കേൾക്കുവാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. തന്റെ സഹോദരിയെ കൊന്ന ഇയാളോട് ക്ഷമിക്കുകയോ? അത് അസാധ്യമായി കോറിക്ക് തോന്നി. ആ നിമിഷം തന്നെ താൻ എത്രയോ തവണ തന്റെ പാപങ്ങൾ ക്ഷമിക്കുവാൻ വേണ്ടി ദൈവത്തോട് മാപ്പപേക്ഷിച്ചിട്ടുണ്ട് എന്ന് കോറി ഓർമ്മിച്ചു. മറ്റുള്ളവരുടെ പാപങ്ങൾ, മറ്റുള്ളവരുടെ തെറ്റുകൾ അവരോട് നിങ്ങൾ ക്ഷമിച്ചില്ലെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല എന്ന യേശുവിന്റെ വചനവും കോറി ഓർമ്മിച്ചു. അടുത്ത നിമിഷം കോറി തന്റെ കരം നീട്ടി അയാളുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു: ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു സഹോദര, പൂർണ്ണ ഹൃദയത്തോടെ തന്നെ. 1972 ഗൈഡ് പോസ്റ്റ് മാസികയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ഈ അസാധാരണ നിമിഷത്തെക്കുറിച്ച് കോറി ഇപ്രകാരം എഴുതുകയാണ്: ഏറെ നേരം ഞങ്ങൾ പരസ്പരം കരം ഗ്രഹിച്ചുകൊണ്ടിരുന്നു. പഴയ തടവുകാരിയും പഴയ ഗാർഡും
ആ നിമിഷങ്ങളിൽ ഞാൻ ദൈവത്തിന്റെ സ്നേഹമേറെ അനുഭവിച്ചു. മറ്റൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തത്ര ആഴത്തിലും ശക്തിയിലും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും പലരോടും അവരുടെ കുറ്റങ്ങൾ പൊറുക്കുകയും മറക്കുകയും ചെയ്യേണ്ട അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ നാം അവരോട് ആത്മാർത്ഥമായി ക്ഷമിക്കണമെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം ഏറെ നമുക്ക് ലഭിച്ചേ തീരും. തന്മൂലം നമ്മുടെ പാപങ്ങൾക്കും കുറ്റങ്ങൾക്കും ദൈവത്തോടും അപേക്ഷിക്കുമ്പോൾ മറ്റുള്ളവരോട് പൊറുക്കുവാനും അവരുടെ തെറ്റുകൾ മറക്കുവാനുമുള്ള മനസ്സും നമുക്ക് കാണിക്കുവാൻ ദൈവസന്നിധി നമ്മെ സമർപ്പിക്കാം. അങ്ങനെ പ്രാർത്ഥനയോടുകൂടെ ഈ നോമ്പിൽ നമ്മൾ ആയിരിക്കുമ്പോൾ നമ്മുടെ നോമ്പും പ്രാർത്ഥനയും ഉപവാസവുമെല്ലാം അനുഗ്രഹമായി മാറും. ആയതിനെ ദൈവം ഇടയാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവം മാത്രം മൂത്തപ്പെടുമാറാകട്ടെ. ദൈവസ്നേഹം വാക്കുകൾ പോരാ നന്ദി ചൊല്ലി തീർക്കുവാനീ.